ഗ്യാസ് സിലിണ്ടറിൻ്റെ വെക്കാനുള്ള ഒരു കേജ് നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റെഡിമെയ്ഡ് ഉണ്ടാക്കി കൊടുക്കലില്ല എവിടെ നമ്മൾ. പക്ഷെ ഇന്ന് പെരുന്നാളിൻ്റെ ലീവായപ്പോഴേ ചെക്കന്മാർ അങ്ങനെ അടിച്ചിട്ടുള്ളൊരു ഈ കാണുന്നത് ഔട്ടർ ഫ്രെയിം ഒന്നൊക്കൊന്ന് കൊടുത്തിട്ട് അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ റൗണ്ട് MS-ൻ്റെ 1/5 റൗണ്ട് റോഡാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് മൊത്തം റൗണ്ട് റോഡാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്ട്രോങ്ങിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് തുറന്നു കഴിഞ്ഞാൽ 2 സിലിണ്ടർ ഇരിക്കുന്ന രീതിക്കാണ് ഈ ഒരു ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മൾ. ഫുള്ളായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്ന രീതിക്ക്. ഇതിൽ വേറെ ഇഞ്ചസോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടുത്തിട്ടുള്ള ഈ റാഡ് ഉണ്ട് അത് തന്നെ ത്രൂ ആയിട്ട് കൊടുത്തിട്ട് അതിൽ ഒരു പുഷൊക്കെ വെച്ചിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ത്രൂ ആയിട്ട്. അതുകൊണ്ട് തന്നെ ഇഞ്ചസ് പൊട്ടുന്നുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ അതിൻ്റെ 2 സിലിണ്ടർ ഇരുന്ന് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക ഈ സാധനം. ഇതിൻ്റെ ബാക്കിൽ ഒരു 2 പ്ലേറ്റ് വയ്ക്കാൻ ചുമരിലേക്ക് ഫിക്സ് ചെയ്യാനുള്ളത് കണ്ടോ. ഇത് ഓടാൻ ഇട്ടിട്ട് ഇതാ ഇത് ലോക്ക് ചെയ്യുക. ഇതുപോലുള്ള ഗ്യാസ് സിലിണ്ടറിൻ്റെ കേജ് റെഡിമെയ്ഡ് അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ സ്ക്രീനിൽ കൊടുക്കുക. ഒറ്റ പീസാണ് കേട്ടോ, വേറെ ഒന്നും റെഡിമെയ്ഡ് അടിച്ചിട്ടില്ല. ഈ വക